ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെ പറ്റിയിട്ടാണ്. ഞങ്ങൾ ഇന്നലെ പോയിട്ട് ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങി, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ എടുത്തത് ഗോദ്രേജ് വാഷിംഗ് മെഷീൻ ആയിരുന്നു. എക്സ്ചേഞ്ച് ചെയ്യാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ നമ്മൾ ചില ആളുകൾ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീൻ വാങ്ങാനുള്ള ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ഞങ്ങളിത് വാങ്ങിയത് എടപ്പാൾ പിട്ടാപ്പള്ളിയിൽ നിന്നായിരുന്നു. സാധാ നമ്മുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് അവർ കണക്കാക്കുന്നത് 600 രൂപയും അതേപോലെ തന്നെ ടോപ്പ് ലോഡിന് 800 രൂപയും ഫ്രണ്ട് ലോഡിന് 1000 രൂപയാണ് നമ്മൾ എക്സ്ചേഞ്ച് കൊടുക്കുമ്പോൾ ആ പഴയ സാധനത്തിന് അവർ കണക്കാക്കുന്നത്. ഇനി നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ചത്, ഞങ്ങൾ വാങ്ങിയത് ഗോദ്രേജിൻ്റെ 7 കിലോയുടെ വാഷിംഗ് മെഷീൻ ആയിരുന്നു. അത് എക്സ്ചേഞ്ച് ചെയ്യാണ് ചെയ്തത്. ലാസ്റ്റ് അവർ 10,300 പറഞ്ഞു. ഒന്നുകൂടെ റൗണ്ട് ആക്കിയിട്ട് 10,000 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്താ സംബന്ധിച്ചാൽ 7 കിലോ ആയിരുന്നു. കുഴപ്പമില്ല, നോർമൽ മോഡലാണ്, നമ്മുടെ ഗോദ്രേജ് ആണ്. അതിൻ്റെ ഫുൾ വാറൻറ്റി കിട്ടുന്നത് 2 വർഷവും അതേപോലെ തന്നെ വാഷ് മോട്ടർ വാറൻറ്റി 5 വർഷമുണ്ട്. സ്പിൻ മോട്ടറിനില്ല, വാഷ് മോട്ടർ മാത്രമാണ് 5 വർഷം കിട്ടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫുൾ വാറൻറ്റി അഥവാ ടൈമർ, നമ്മുടെ മറ്റുള്ള എല്ലാ സാധനങ്ങൾക്കും കൂടിയിട്ട് 2 വർഷം വാറൻറ്റി കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ കമ്പനികളും. മോട്ടർ വാറൻറ്റി വാഷ് മോട്ടറിന് 5 വർഷവും അതേപോലെ തന്നെ ബാക്കി ഉള്ള എല്ലാ സാധനത്തിനും 2 വർഷമാണ് വാറൻറ്റി കൊടുക്കുന്നത്. ഇതിൽ ഗോദ്രേജിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് മോഡലാണ് ഞങ്ങൾ എടുത്തത്. അതിനാണ് റേറ്റ് കുറവെന്ന് പറഞ്ഞത്. ഇതിൽ കളർ വേരിയേഷൻ വേറെ 2 കൂടി ഉണ്ടായിരുന്നു, അഥവാ വൈറ്റ് ആൻഡ് ഗ്രേയും പിന്നെ വൈറ്റ് ആൻഡ് ബ്ലൂവും കൂടിയിട്ട്. അത് കുറച്ചുകൂടി ഫാൻസി കളറാവുന്ന പോലെ തോന്നി. അതിന് ഏകദേശം ഒരു 600-800 രൂപ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 10 റൗണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ഫ്രണ്ടിനാണ്, അവന് കളർ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ വൈറ്റ് ആൻഡ് റെഡ് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടെ നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. എൽ ജിയുടെ വാഷിംഗ് മെഷീന് പല മോഡലുണ്ട്. സ്റ്റാർട്ടിങ് 7 കിലോ മുതൽ, അഥവാ 7,200, പിന്നെ 8 കിലോൻ്റെത് 9 കിലോൻ്റെ വരെ ഉണ്ട്. 9 കിലോൻ്റെ ഏകദേശം 16 രൂപയോളം വരുന്നുണ്ട്, 16-17 രൂപയോളം വരുന്നുണ്ട്. അത് ജംബോ ആണ്. പിന്നെ എൽ ജിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്പിന്നിൽ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം വിൻഡ് ജെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡലാണ് നമ്മുടെ സ്പിന്നിന് കൊടുത്തിരിക്കുന്നത്. എന്താ വെച്ചാൽ പുറത്തുനിന്ന് കൂടി എയർ വലിച്ചിട്ട്, അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്പിൻ ചെയ്താൽ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ നമ്മുടെ ഡ്രസ്സിന്, അതുണ്ടാവില്ല ഈ മോഡലിന് എന്നാണ് അവർ പറയുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് നോർമലായിട്ടുള്ള വില കുറഞ്ഞ ഒരു മോഡലുണ്ടായിരുന്നു അവിടെ, അതിനില്ല. ബാക്കിയുള്ള എല്ലാ എൽ ജിയുടെ എല്ലാ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും ഈ വിൻഡ് ജെറ്റ് കൊടുത്തിട്ടുണ്ട്. വിൻഡ് ജെറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സ്പിന്നിൻ്റെ ക്യാപ്പിൻ്റെ മുകളിൽ കൂടി എയർ വലിക്കാനുള്ളൊരു സൗകര്യം. എന്നാൽ പുറത്തുനിന്ന് കൂടെ എയർ വലിക്കും. മറ്റേതാകുമ്പോൾ പുറത്തുള്ള എയർ ഉണ്ടാവില്ല, മോട്ടറിനകത്തുള്ള എയറിൽ കൂടെ ആവുമല്ലോ നമ്മൾ ആ തുണി ഉണക്കിയെടുക്കുന്നത്. ആ ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് മണം ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇതിനും ഇതേപോലെ തന്നെയാണ്, എൽ ജിക്ക് ഇതേപോലെ തന്നെയാണ്. 2 വർഷം ഫുൾ വാറൻറ്റിയും 5 വർഷം വാഷ് മോട്ടർ വാറൻറ്റിയാണ് കൊടുക്കുന്നത്. എൽ ജിയുടെ ഈ നോർമൽ അല്ലാത്ത ബാക്കിയുള്ള എല്ലാ മോഡലുകൾക്കും ഈ വിൻഡ് ജെറ്റ് വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൽ ജിക്ക് മാത്രമാണ് പൾസേറ്ററിൽ വ്യത്യാസം വരുന്നത്. കാരണം ഗോദ്രേജിന് സെമി ഓട്ടോമാറ്റിക്കിൻ്റെ പൾസേറ്റർ തന്നെയാണ് വരുന്നത്. എന്നാൽ ആ വില കുറഞ്ഞ മോഡലല്ലാത്ത ബാക്കിയുള്ള എല്ലാ എൽ ജിയുടെ പൾസേറ്ററും വാഷിംഗ് മെഷീനും പൾസേറ്റർ വരുന്നത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ പൾസേറ്ററാണ്. എന്ന് വെച്ചാൽ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ പൾസേറ്റർ കണ്ടാൽ നമുക്കറിയാം, ചിലപ്പോൾ അത് ഹെവി ലോഡൊക്കെ കൊടുക്കുമ്പോൾ, കാരണം നമ്മൾ ഡ്രസ്സ് കൂടുതൽ കൊടുക്കുമ്പോൾ അത്രത്തോളം അതിന് വാഷ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇതുണ്ടാവും. നേരെ മറിച്ചിട്ട് ടോപ്പ് ലോഡിൻ്റെ പൾസേറ്ററാണ് കൊടുക്കുന്നതെന്നില്ല, അതിൽ തന്നെ ഒരു 3 റോട്ടർ ഉണ്ടായിരിക്കും മുകൾ ഭാഗത്തായിട്ട്, അടിയിലും 3 റോട്ടർ പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വാഷ് ചെയ്യുന്ന ഡ്രസ്സിനെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പൾസേറ്ററാണ് നമ്മുടെ ബാക്കിയുള്ള എല്ലാത്തിനും എൽ ജി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ റേറ്റ് വിഷയമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പൾസേറ്റർ അങ്ങനെയുള്ള മോഡൽ എടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ എൽ ജിക്കാണ് ഗോദ്രേജിനെക്കാട്ടി കുറച്ചുകൂടി റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അത് സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ 11 ചില്ലറത്തോളം വരുന്നുണ്ട്. പിന്നെ 9 കിലോൻ്റെ മോഡലിനൊക്കെ ഏകദേശം അതിൽ അവർ പ്രൈസ് ടാഗിൽ ഇട്ടിരിക്കുന്നത് 19 രൂപയാണ്. ഏകദേശം 18-17 രൂപയ്ക്കൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ എന്താ വെച്ചാൽ അത് 9 കിലോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ വലിയ പുതപ്പൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ വാഷ് ചെയ്യാൻ പറ്റും. സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞ പോലെ നമ്മൾക്ക് ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് വാഷ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, അഥവാ ഫാമിലി മെമ്പേഴ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ലോഡ് കൂടുതലുള്ളത് അഥവാ വെയിറ്റേജ് കൂടുതലുള്ളത് എടുക്കണം. വാഷ് മോട്ടർ ഞാൻ ഈ പറഞ്ഞ പോലെ വാഷ് മോട്ടർ 9 കിലോ ഉള്ളതൊക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ നമ്മളൊരിക്കലും അപ്പോൾ ചെറിയ മോട്ടർ എടുക്കരുത്. അഥവാ 7 കിലോൻ്റെ വാഷിംഗ് മെഷീനൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ അത് നമ്മൾ 2 പ്രാവശ്യം വാഷ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഇതിലൊന്ന് മോട്ടർ, നമ്മുടെ വാഷ് മോട്ടർ വരുന്നത്, ഞാനിപ്പോൾ എടുത്ത വാഷിംഗ് മെഷീൻ വരുന്നത് വാഷ് മോട്ടർ 450 വാട്ട്സും സ്പിൻ മോട്ടർ 300 വാട്ട്സുമാണ്. ഇപ്പോൾ നോർമലായിട്ട് വരുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. വാഷ് മോട്ടർ 5 സ്റ്റാർ റേറ്റിംഗുമാണ്. 450 വാട്ട്സ് എന്ന് പറയുമ്പോൾ
ഏകദേശം ഒരു 2-2.25 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു യൂണിറ്റ് കറണ്ട് ആവുള്ളൂ. ഇതിൻ്റെ വാഷ് ടൈമർ വരുന്നത് 15 മിനിറ്റ് ആണ്. ആ LGയുടെ വരുന്ന മോഡലിനെല്ലാം 15 മിനിറ്റ് തന്നെയായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ 15 മിനിറ്റ് ടൈമറാണ് ഒന്നുകൂടെ നല്ലത്. കാരണം എന്താ വെച്ചാൽ 35 മിനിറ്റ് നമ്മൾ വാഷ് ടൈമറുള്ള ടൈമറാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞ് വാറണ്ടി പീരീഡിലൊക്കെ നിൽക്കുമായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഈ 35 മിനിറ്റിലെ ടൈമർ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താ വെച്ചാൽ അതിന് വാഷിൻ്റെ ഇടയിൽ ഒരു ടൈം കൊടുക്കുമല്ലോ, നമ്മളെ റിൻസിൻ്റെ ഒക്കെ ഉള്ള ടൈം. അപ്പോൾ അതൊരു 10 മിനിറ്റ് വാഷാവും, എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മൾ ഇപ്പോൾ ഈ വെള്ളത്തിൽ കുതിർത്തിടല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഫ്രീ ആയി നിൽക്കും, പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വർക്ക് ആവുക. അങ്ങനെയാണെങ്കിൽ 35 മിനിറ്റിൻ്റെ വാഷ് ടൈമറുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വർക്ക് ആവുന്നത്. നേരെ മറിച്ച് 15 മിനിറ്റുള്ള വാഷ് ടൈമറാണ് നമ്മൾ വാങ്ങിയത് എന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വാഷായിക്കൊണ്ടേയിരിക്കും. അതല്ലാതെ അതിൽ ഒരു 5 മിനിറ്റ് ഇതായി കൊടുക്കുകയെ നമ്മുടെ വാഷ് ഇങ്ങനെ കുതിർത്തിടുക അതൊന്നും ഉണ്ടാവില്ല, കണ്ടിന്യൂസ് ആയിട്ട് റൺ ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇതേപോലെ തന്നെ എല്ലാത്തിനും വരുന്നത് വാഷ് മോട്ടർ വരുന്നത് ഏകദേശം 400 വാട്ട്സ് 450 വാട്ട്സോളം ഉണ്ട്. പിന്നെ സ്പിൻ മോട്ടർ വരുന്നത് 300 വാട്ട്സ് തന്നെയാണ്. സ്പിൻ മോട്ടറിന് മാത്രമാണ് വാറണ്ടി കിട്ടാത്തത് കേട്ടോ. വാറണ്ടി കിട്ടാത്തതെന്ന് വെച്ചാൽ ഫുൾ വാറണ്ടി പെടുന്നുണ്ട്, പക്ഷേ മോട്ടർ വാറണ്ടിയിൽ പെടുന്നില്ല. മോട്ടർ വാറണ്ടിയിൽ പെടുന്നത് നമ്മളെ വാഷ് മോട്ടർ മാത്രമേ ഉള്ളൂ, അതിപ്പോൾ ഏത് കമ്പനിയാണ് ചെയ്യലും. പിന്നെ സെമി ഓട്ടോമാറ്റിക് ഇറങ്ങുന്നതെല്ലാം ഏകദേശം 5 സ്റ്റാറിൽ തന്നെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഞാൻ കണ്ടതൊക്കെ എന്നാലും അവിടെ 5 സ്റ്റാർ റേറ്റിംഗ് ആണ്. 2 സ്റ്റാറും 3 സ്റ്റാർ റേറ്റിംഗ് ആയിട്ടൊന്നും ഇറങ്ങുന്നത് കണ്ടിട്ടില്ല ഇപ്പോൾ അടുത്ത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എടുക്കാൻ ഉദ്ദേശമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഏകദേശം ഇതൊക്കെയാണ് നമ്മുടെ പ്രൈസിൻ്റെ റേഞ്ച് വരുന്നത്. എക്സ്ചേഞ്ച് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 600 രൂപയും, അതുപോലെ ഞാൻ ഈ പിട്ടാപ്പള്ളിയിലെ വിലയാണ് പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വേറെ ഏതെങ്കിലും കടകളുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ വില വ്യത്യാസം വന്നിരിക്കാം. ഒരു ഏകദേശം റേഞ്ച് നമുക്ക് കണക്കൂട്ടാലോ ഇപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതിന് ടോപ്പ് ലോഡിന് വരുന്നത് 800 രൂപയും ഫ്രണ്ട് ലോഡിന് വരുന്നത് 1000 രൂപയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ എക്സ്ചേഞ്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ പുറത്ത് കൊടുക്കുന്നതായിരിക്കും. കാരണം അതിൽ റേറ്റ് കിട്ടുക നമ്മൾ ചിലപ്പോൾ പുറത്ത് വിറ്റാലായിരിക്കും. എക്സ്ചേഞ്ചിന് 1000 എന്ന് വെച്ചാൽ അതിൽ നമുക്കറിയാം നമ്മളെ പാർട്സൊക്കെ വ്യത്യാസം വരുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ ഉദ്ദേശമൊന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇടയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ പുതിയ വാഷിംഗ് മെഷീൻ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുക വീഡിയോക്ക് അടിയിൽ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു, ഹാവ് എ നൈസ് ഡേ.